Okay, so welcome back. Our next topic is virtual classes. Virtual class and virtual function. So now we are going to deal about virtual classes. Okay. So in the figure you can see class A, class B, class C, class D. Class A ക്ക് അകത്തു നിന്ന് രണ്ട് ക്ലാസ്സുകൾ ഡിറൈവ് ചെയ്തിരിക്കുകയാണ്, ക്ലാസ് ബി ആൻഡ് ക്ലാസ് സി. സോ ഇറ്റ് ഈസ് എൻ എക്സാമ്പിൾ ഓഫ് എന്താണത്, ഹയറാർക്കിക്കൽ ഇൻഹെറിറ്റൻസ് അല്ലേ. ക്ലാസ് എയ്ക്ക് അകത്തു നിന്ന് ക്ലാസ് ബിയും ക്ലാസ് സിയും, ഇറ്റ്സ് എൻ എക്സാമ്പിൾ ഓഫ് ഹയറാർക്കിക്കൽ ഇൻഹെറിറ്റൻസ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ക്ലാസ് നമ്പർ എന്നൊരു വേരിയബിൾ അതിനകത്തുണ്ടെങ്കിൽ ആ ക്ലാസ് നമ്പർ എന്നുള്ള വേരിയബിളിൻ്റെ കോപ്പീസ് എവിടെ എത്തും? ബിയിലും സിയിലും എത്തും. ഓക്കെ, ക്ലാസ് നമ്പർ എന്ന വേരിയബിളിൻ്റെ കോപ്പി ഇസ് ഒബ്ടെയിൻഡ് ഇൻ ബി ആൻഡ് സി. ഇനി താഴെ ക്ലാസ് ഡി ഉണ്ട്. ക്ലാസ് ഡി ഈസ് ഡിറൈവ്ഡ് ഫ്രം ബോത്ത് ക്ലാസസ് ബി ആൻഡ് സി. ക്ലാസ് ഡി ഈസ് ഡിറൈവ്ഡ് ഫ്രം ക്ലാസസ് ബി ആൻഡ് സി. അതെന്ത് ഇൻഹെറിറ്റൻസ് ആണ്? ഇറ്റ്സ് എൻ എക്സാമ്പിൾ ഓഫ് മൾട്ടിപ്പിൾ ഇൻഹെറിറ്റൻസ്. എക്സാമ്പിൾ ഓഫ് മൾട്ടിപ്പിൾ ഇൻഹെറിറ്റൻസ്. അപ്പോൾ ഇതിനകത്ത് ക്ലാസ് ബിക്കകത്തും ക്ലാസ് സിക്കകത്തും ഇപ്പോൾ ക്ലാസ് നമ്പർ എന്ന വേരിയബിൾസ് ഉണ്ട്, ആക്സസിബിലിറ്റി ഉണ്ട്. ഈ രണ്ട് ക്ലാസ്സിനകത്ത് വീണ്ടും ഒരു ക്ലാസ് ഡി ഡിറൈവ് ചെയ്യുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? അവിടെ ഞാൻ ക്ലാസ് നമ്പർ എന്ന് റെഫർ ചെയ്താൽ അവിടെ എന്ത് സംഭവിക്കുന്നുണ്ട്? ഒരു അംബിഗ്വിറ്റി ഉണ്ട്. അതായത് ക്ലാസ് ബി വഴി വന്ന ക്ലാസ് നമ്പറാണോ, ഓർ ദ ക്ലാസ് നമ്പർ വിച്ച് കെയിം ത്രൂ ക്ലാസ് സി. അപ്പോൾ ഒരു അംബിഗ്വിറ്റി വരും. അപ്പോൾ അങ്ങനെ മൾട്ടിപ്പിൾ പാത്തുകൾ വഴി ക്ലാസ് ഡിയിലേക്ക് ഇപ്പോൾ വഴിയുണ്ട്. ക്ലാസ് എ എന്ന് ക്ലാസ് ഡിയിലേക്ക് രണ്ട് വഴിയിലൂടെ എന്ത് ചെയ്യാൻ പറ്റും? ക്ലാസ് നമ്പറിന് വരാൻ പറ്റും. അപ്പോൾ അതിന് പകരം ഒരു വഴി മതി എന്ന് പറയാൻ വേണ്ടിയാണ് നമ്മൾ വിർച്വൽ എന്ന കീവേഡ് ഉപയോഗിക്കുക. അതായത് നമ്മൾ ക്ലാസ് ഡിഫൈൻ ചെയ്യുമ്പോൾ, അതായത് ക്ലാസ് ബി കോളൻ പബ്ലിക് ക്ലാസ് എ എന്ന് പറഞ്ഞ് ഡിറൈവ് ചെയ്യും. അപ്പുറത്ത് എന്ത് ചെയ്യും? ക്ലാസ് സി കോളൻ പബ്ലിക് ക്ലാസ് എ. സോ വിൽ ബി റൈറ്റിംഗ് സിൻടാക്സ് ലൈക്ക് ദിസ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴാണ് ഈ ഒരു പ്രശ്നം വരുന്നത്, രണ്ട് കോപ്പീസ് ക്ലാസ് ഡിയിലേക്ക് എത്തിച്ചേരാൻ വഴിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള പാത്തുള്ള സമയത്ത് നമ്മൾ ക്ലാസ് ബി കോളൻ വിർച്വൽ പബ്ലിക് എ, അതുപോലെ ക്ലാസ് സി കോളൻ വിർച്വൽ പബ്ലിക് എ എന്ന് കൊടുത്താൽ അതിന് മനസ്സിലാവും ദർ ആർ ടു പാത്സ്. അതുകൊണ്ട് ഇതിനകത്ത് ഏതെങ്കിലും ഒരു പാത്ത് വഴി മാത്രം വേരിയബിൾസിന് ആക്സസിബിലിറ്റി ഡിയിൽ കൊടുത്താൽ മതി എന്ന് മനസ്സിലാവും. അപ്പോൾ ഇൻ ഓർഡർ ടു അവോയ്ഡ് ദി അംബിഗ്വിറ്റി ഓൺലി വൺ കോപ്പി ഓഫ് ക്ലാസ് നമ്പർ ഈസ് മെയ്ഡ് ആക്സസിബിൾ ടു ദി ക്ലാസ് ഡി. അപ്പോൾ ആ ഈ ഒരു കൺഫ്യൂഷൻ ഒഴിവാക്കാൻ വേണ്ടിയാണ് എന്തുപയോഗിക്കുക? വിർച്വൽ ക്ലാസ് ഉപയോഗിക്കുക. വിർച്വൽ എന്ന കീവേഡ് ഈസ് defined along with class declaration. Class derive ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ കൊടുക്കുന്നു. So this is the use of virtual keyword while defining a class. Okay. ഒരു example നോക്കാം. സംഭവത്ത് ട്രൈ ഫോർ വി കെ ഫയൽ സേവ് ആസ് 45 വിർച്വൽ. ഓക്കെ, അപ്പോൾ എന്തൊക്കെ വേണം? നമുക്ക് ആദ്യം ഒരു ക്ലാസ് വേണം. ആ ക്ലാസ് ഞാൻ കൊടുത്തു, ഇൻ്റ് ക്ലാസ് നമ്പറിന് മാത്രം കൊടുത്തു.
ഓക്കെ, തൽക്കാലം ഞാനിപ്പോൾ ഒന്നും ചെയ്യുന്നില്ല. വോയിഡ് അക്ഷരം പോട്ടെ. ഫസ്റ്റ് യു ക്രിയേറ്റ് ദി സ്ട്രക്ചർ. അപ്പോൾ ഇൻഡ് ക്ലാസ് നമ്പറിന് മാത്രം കൊടുത്ത് ഒരു ക്ലാസ് ഉണ്ടാക്കി. ഐ ആം ഡിഫൈനിങ് ഇറ്റ് ആസ്, ഓക്കെ, ഐ വിൽ ഗിവ് ദി നെയിംസ് ഓൾസോ ആസ് ക്ലാസ് എ ബി ആൻഡ് സി ഡി. ഓക്കെ, സോ ക്ലാസ് എ ഐ ആം ഗിവിങ് ആസ് പ്രൊട്ടക്റ്റഡ് ബിക്കോസ് ഐ നീഡ് ടു ഇൻഹെറിറ്റ് ദിസ്. ദെൻ ക്ലാസ് ബി കോളൻ പബ്ലിക് എ. സോ ക്ലാസ് എ ഈസ് നൗ ഡിറൈവ് ടു ക്ലാസ് ബി. ഓക്കെ, ക്ലാസ് എ ഈസ് നൗ ഡിറൈവ് ടു ക്ലാസ് ബി. ദെൻ അഗെയിൻ വൺ മോർ ക്ലാസ്, ക്ലാസ് സി കോളൻ പബ്ലിക് എ. സോ ദിസ് ഈസ് ഹയറാർക്കിക്കൽ ഇൻഹെറിറ്റൻസ്. ഫ്രം എ വി ഹാവ് ടു ക്ലാസസ് ബി ആൻഡ് സി, ആൻഡ് ഫ്രം ദീസ് ടു ക്ലാസസ് ഐ ഹാവ് ടു ഡിറൈവ് എ ക്ലാസ് കോൾഡ് ഡി ഫ്രം എ ആൻഡ് ഫ്രം ബി. ആണോ? അല്ല, ബി ആൻഡ് സി. ക്ലാസ് ബിയിൽ നിന്നും കോമ, ക്ലാസ് സിയിൽ നിന്നും നമുക്ക് എന്ത് വേണം? ഒരു ക്ലാസ് ഡിഫൈൻ ചെയ്യണം, ഡിറൈവ് ചെയ്യണം. സോ ക്ലാസ് ഡി ഈസ് ഡിറൈവ്ഡ് ഫ്രം ബി ആൻഡ് സി. ഓക്കെ, നൗ ഐ ആം യൂസിങ് ക്രിയേറ്റിംഗ് ഒബ്ജക്റ്റ് ഓഫ് ദി ക്ലാസ് ഡി, ദ ഇന്നർ മോസ്റ്റ് ക്ലാസ് ഡി എസ് റെസുവ. ഐ ആം ഗിവിങ് എസ് എസ് വൺ ഡോട്ട് അക്സെപ്റ്റ് എസ് വൺ ഡോട്ട് ഡിസ്പ്ലേ. സോ വി നീഡ് അക്സെപ്റ്റ് ആൻഡ് ഡിസ്പ്ലേ ഫംഗ്ഷൻ ഇൻസൈഡ് ദി ക്ലാസ് ഡി. സോ പബ്ലിക് വോയിഡ് അക്സെപ്റ്റ് സി ഔട്ട് എൻ്റർ ക്ലാസ് നമ്പർ സ്ലാഷ് എൻ സി ഇൻ ക്ലാസ് സി എൽ നമ്പർ. സോ ദിസ് ഈസ് ഫംഗ്ഷൻ കോൾഡ് അക്സെപ്റ്റ് ആൻഡ് വി ഹാവ് ഫംഗ്ഷൻ കോൾഡ് ഡിസ്പ്ലേ സി ഔട്ട് ക്ലാസ് നമ്പർ ഈസ് സി എൽ നമ്പർ. ഓക്കെ, വിൽ ട്രൈ ടു കമ്പൈൽ ദീസ്. ഓക്കെ, വിൽ നൗ ട്രൈ ടു കമ്പൈൽ ദീസ് ജി പ്ലസ് പ്ലസ് 45 വിർച്വൽ ഡോട്ട് സി പി. ഓക്കെ, ഇറ്റ് ഷോസ് ഇൻ ക്ലാസ് നമ്പർ. ഓക്കെ, ഇറ്റ് ഷോസ് ആംബിഗ്വസ്. ഫസ്റ്റ് എറർ ഈസ് റെഫറൻസ് ടു ദി ക്ലാസ് നമ്പർ ഈസ് ആംബിഗ്വസ്. ആസ് ഐ ടോൾഡ്, ക്ലാസ് നമ്പർ ഈസ് നൗ ആക്സസിബിൾ ത്രൂ ടു പാത്സ്. അപ്പോൾ ആംബിഗ്വിറ്റി കാണിച്ചു. അപ്പോൾ ആംബിഗ്വസ് എന്നൊരു കാര്യം ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് എന്ത് ഉപയോഗിക്കണം? വിർച്വൽ ടൈപ്പിൽ നമുക്ക് ഡിറൈവ് ചെയ്യണം. സോ വി ഹാവ് ടു ഗോ ഫോർ വൈൽ ഡെറിവേഷൻ ഐ ക്യാൻ ഗിവ് വിർച്വൽ പബ്ലിക് എ, ആൻഡ് ഹിയർ ഓൾസോ ഐ ക്യാൻ ഗിവ് വിർച്വൽ പബ്ലിക് എ. ഓക്കെ,
Now we can try. Okay, now it is solved. So that ambiguity is removed. Multiple paths ഉണ്ടെങ്കിൽ അതിനകത്ത് അങ്ങനെ വരാവുന്ന പാത്തുകളിൽ ഉള്ള ക്ലാസ്സുകൾ നമ്മൾ എന്ത് ചെയ്യണം വിർച്വൽ ക്ലാസ് ആക്കി മാറ്റണം. ക്ലാസ് നമ്പർ ഇസ് 3, ക്ലാസ് നമ്പർ ഇസ് 3. ഓക്കെ, അപ്പോൾ ഇതാണ് വിർച്വൽ ഡെറിവേഷൻ അല്ലെങ്കിൽ വിർച്വൽ ക്ലാസ്, വിർച്വൽ ഡെറിവേഷൻ്റെ കൺസെപ്റ്റ്. സോ വി ഹാവ് ടു യൂസ് ദ കീവേഡ് വിർച്വൽ ഫോർ deriving the classes which can produce multiple copies of variables. Okay.